ങ്ങളെ സംരക്ഷിക്കുവാനുമുള്ള ഗവൺമെന്റ് രൂപപ്പെടുന്നത് അതുവരെ നമ്മൾ പ്രതികരിക്കാനുണ്ടാവണം. കാരണം ഇന്നൊരു ഗവൺമെന്റ് വന്നു, നാളെ വേറൊരു ഗവൺമെന്റ് വരുമ്പോൾ അവർ വേറെ വിധിയിലേക്ക് വന്നാലും അതിനെ ചെറുത്തു നിൽക്കേണ്ട ഉത്തരവാദിത്തം നെറ്റിയിൽ ചന്ദനം തൊടുന്ന അമ്മമാർ മുതൽ പുരുഷന്മാർ കഴുത്തിൽ മുദ്ര ധരിച്ച് ഭസ്മം ധരിച്ച് ദിവസേന വ്രതം നോറ്റുകൊണ്ട് 41 ദിവസം വ്രതം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രതികരിക്കാനുമുള്ള ശക്തിയുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്ന വ്യക്തികളായി നമ്മൾ ഓരോരുത്തരും മാറണം. അതിനു വേണ്ടിയിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന ഘോഷമന്ത്രം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. ആ 6 ചക്രങ്ങളെ പ്രകാശിപ്പിക്കുന്ന അപ്പനെ നമ്മൾ അയ്യപ്പനായിട്ട് നമ്മൾ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ഈ ഒരു ശരണം വിളി ഘോഷത്തോടുകൂടി ഇതിന്റെ അവസാന നിമിഷം വരെ പോരാടും, അല്ലെങ്കിൽ എൻ്റെ ജീവിത അവസാനം വരെ പോരാടും. അതിൽ ചന്ദ്രേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീയും ക്ഷേത്രത്തിലേക്ക്, അല്ലെങ്കിൽ എരുമേലി വഴിക്കോ, അല്ലെങ്കിൽ 18-ാം പടിയിലേക്ക് കയറാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഒരാളും വരണ്ട എന്ന് നമുക്ക് പറയാൻ ബാധ്യസ്ഥരാണ്. കാരണം നമ്മൾ ആരും സ്ത്രീകളെ പ്രവേശനം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു നിയമം അനുസരിച്ച് 10 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്ക് അവർക്ക് രജസ്വല സ്വഭാവം ഉള്ളതുകൊണ്ട് ആ ദിവസങ്ങളിൽ വരരുത് എന്ന് നമ്മൾ പറയാനും, ആ വർഷങ്ങളിൽ അവർ ക്ഷേത്ര ദർശനം നടത്തരുത് എന്ന് നമ്മുടെ പൂർവികർ ആചരിച്ചു വന്ന ഒരു സംസ്കാരത്തെ നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് അതിനെ നിലനിർത്തുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഒരു സ്ത്രീയും പ്രവേശിപ്പിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രായപരിധി കൃത്യമായിട്ട് പൂർവികർ നമ്മളെ മനസ്സിലാക്കി തന്നു, അത് നമ്മൾ ആചരിച്ചു വന്നു. ആ ആചാരത്തെ ഒരു കാരണവശാലും ഒരു നീതിക്കും അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതല്ല എന്ന് മാത്രം ഞാൻ ഈ നിമിഷത്തിൽ പറഞ്ഞുകൊണ്ട് ഇനിയും എത്രയധികം ആൾക്കാരെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ സാധിക്കുമോ, ഇതിനെതിരെ പ്രതിഷേധം നടത്താൻ സാധിക്കുമോ, അത്രയും ആൾക്കാരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട്, ഇവിടെ രാഷ്ട്രീയമില്ല, നമ്മുടെ രാജ്യത്തുള്ള സംസ്കാരം മാത്രമാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടി മാത്രം നമ്മൾ ഉറച്ച തീരുമാനം ഉണ്ടാവണം. ആ തീരുമാനമാണ് നമുക്ക് വരുന്ന അടുത്ത ജനറേഷനും കൂടി മനസ്സിലാക്കി കൊടുക്കേണ്ടത്, അടുത്ത കുട്ടികൾക്കും കൂടി ഇത് മനസ്സിലാക്കി കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ എല്ലാവിധ സപ്പോർട്ടുകളും ഏത് സ്ഥലത്തും ഏത് നിമിഷത്തിലും വിളിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തിച്ചേരാനും, അതുപോലെ ഒരു ക്ഷേത്രത്തിന്റെ ശാന്തിക്കാരൻ എന്നുള്ള രീതിയിൽ എവിടെയെല്ലാം ഈ ധർമ്മത്തെ എത്തിക്കണമോ ആ ധർമ്മത്തെ നിലനിർത്തുവാനുള്ള ആശയബോധത്തോടുകൂടി, ഗുരു പരമ്പരയുടെ അനുഗ്രഹത്തോടുകൂടി, ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ഓരോരുത്തർക്കും ഉച്ചമായിട്ട് വിളിക്കാൻ സാധിക്കണം, സ്വാമിയേ ശരണയ്യപ്പ. ഈ യോഗത്തിന്